ഏട്ടാ ഞാൻ റെഡി അല്ല നീന ഇങ്ങോട് കല്യാണത്തിനാ നമ്മളെ പലചരക്ക് പഠിക്കാൻ മാർക്കറ്റിൽ പോകണം എന്റെ പൊന്ന് കെട്ടിയോനെ നിങ്ങൾ ആണ്ടിനും ചങ്കരാതിക്കാണ് എന്നെ ഒന്ന് പുറത്തു കൊണ്ടണം ആ ലതികെ സോഷ്യൽ മീഡിയ ഒക്കെ കെട്ടിയവന്മാരെ ആഴ്ചയിലാഴ്ചയിൽ കൊണ്ടുപോകും നിങ്ങളാണ് വർഷത്തിൽ ഒരിക്കലും അല്ലെങ്കിൽ രണ്ടു വർഷം കൂടുമ്പോ ഒന്ന് പുറത്തു കൊണ്ടണേ ആ സമയത്തൊക്കെ ഒന്ന് ഇറ്റത്തൊക്കെ ഒന്ന് ഇട്ട് ഞാനൊന്ന് പുറത്തിറങ്ങട്ടേന്നേ ആ എന്തൊക്കെ ഇഷ്ടമാണത് ആ നാട്ടുകാരൊക്കെ ഒന്ന് കാണട്ടേന്ന് എനിക്കിതൊക്കെ ഉണ്ടെന്ന് നാട്ടുകാരെ കണ്ടേ സ്വർണം ഒരു വളയും കൂടി ഉണ്ടായിരുന്നു അത് വള കയറണില്ല കുറെ നോക്കി സോപ്പിട്ട് കയറ്റാൻ പറ്റുമോ നോക്കിയത് പക്ഷെ പറ്റിയില്ലായിരുന്നില്ല ഇത്രയും മതിയില്ലേ ഇത്രയും കോമൺ സെൻസ് ഇല്ലാത്തൊരു കെട്ടിയവനെ ആണല്ലോ എനിക്ക് കിട്ടിയത് ശരിക്കും ഒരുങ്ങാനോടെ പറ്റിയിട്ടില്ല അപ്പോഴാണ് അങ്ങനെയുടെ ഒരു വർത്താനം അല്ലെങ്കിൽ മാർക്കറ്റിൽ പോകണമെങ്കിൽ അടിപൊളിയായിട്ട് പോകണം ഈ ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നേ പണ്ടുള്ള ആൾക്കാർ പറയണത് വെറുതെ അല്ല നല്ല ഡീസൻ്റ് ആയിട്ടുണ്ട് എല്ലാടി പോകും അല്ലാണ്ട് നിങ്ങളെ പോട്ടെ ഈ കഞ്ഞി ഷർട്ടും പാൻറ്റിട്ടിട്ടൊന്നുമല്ല എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോണത് ഓ അല്ലെങ്കിൽ എനിക്കറിയാം നിങ്ങൾക്ക് പണ്ടോട്ടെ നിങ്ങളെക്കാൾ ഇത്തിരി സൗന്ദര്യം കൂടുതൽ എനിക്ക് ഇത്രയും നല്ല നല്ല സൗന്ദര്യം കൂടുതലുള്ളതിൻ്റെ ഒരു കുശുമ്പുണ്ട് നിങ്ങൾക്ക് അതല്ലേ മനുഷ്യൻ നിങ്ങൾ ഇങ്ങനെ പത്രം പറയണത് ഓ മര്യാദയ്ക്ക് വാ നോക്ക് മഴ വരുന്നതിന് നമുക്ക് തിരിച്ചു വരാനുള്ളതാണ് അങ്ങനെ വായേ മായം കൂടി വർത്തമാനം പറഞ്ഞെടുക്കാണ്ട് വാ അമ്മയുടെ മോളി നമ്മളെ എവിടെ പോവാ അച്ഛനും അമ്മയും കുഞ്ഞുമോളും കൂടി പുറത്തു പോവാ ആ കൊച്ചുക്ക് അറിയൊന്നും ചെയ്യില്ലേട്ടാ നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ മോള് കരഞ്ഞാലേ ഈ പ്രാവശ്യം കരഞ്ഞാൽ എന്തേന്ന് അറിയോ അച്ഛൻ പറയും ഇനി മോള് കരയാന്നും പറഞ്ഞ് പുറത്തൊന്നും കൊണ്ടുപോയില്ല കൊച്ചുക്ക് അറിയല്ലേട്ടാ കരഞ്ഞേ നല്ല കുട്ടിയൊക്കെ ആ അതാ വരുവാ ഓ മനുഷ്യൻ അതേ നിങ്ങളെന്താണ് കയ്യും കെട്ടി മുന്നിൽ നടക്കാൻ പോണാ അതേ ഇവിടെ വന്നേ ഒന്നില് ബാഗ് ഓടി അല്ലേ കൊച്ചിനെ പിടിച്ചോ രണ്ടും കൂടെ നിന്നെ കൊണ്ട് പറ്റുമല്ല ഞാനെന്താണ് നിങ്ങൾ പഠിക്ക് വെച്ചേക്കട ചവിട്ട് പോയില്ല അളിയ കൊള്ളാല്ല അതെ ബാഗ് ഓടി അല്ലേ പോകണ പോക്കരുത് സുഖമായിട്ട് നടക്കുകയല്ലേ ഇത് എന്റെ കൊച്ചു മാത്രമൊന്നും അല്ല കേട്ടാ എന്നാ കൊച്ചിന് സാധനങ്ങളാണ് മൊത്തം ആ പിടി പിടി ഇപ്പോഴും ആ ലിസ്റ്റ് ഒക്കെ ഓക്കെ പോവാ നിങ്ങളെന്താണ് മനുഷ്യ മായം പിടിച്ച് നോക്കിക്കണത് എന്നെ കാണാൻ അവിടെ മാർക്കറ്റില് ക്യൂ നിൽക്കായിരിക്കും ആൾക്കാര് ഞാൻ എങ്ങനെയാണ് ഡ്രസ്സൊക്കെ ഇട്ടേ ഞാൻ എങ്ങനെയാണ് മേക്കപ്പ് ഇട്ടേന്നൊക്കെ അറിയാൻ ഓ അതെ എന്നെ കൊണ്ട് വന്ന് പറയിപ്പിക്കല് ഉള്ള കോലത്തിൽ പോവാ അവിടെ ആരും എന്നെ കാണാൻ നിൽക്കണമൊന്നുമില്ല ഓ അതെ ഇപ്പം അതേ മാർക്കറ്റിൽ പോയിട്ട് മേടിച്ചിട്ട് വരുന്ന സാധനങ്ങളോട് വേണം വേണം ഉച്ചക്ക് വെല്ലം ഉണ്ടാക്കാൻ തിന്നണ്ട വിലതും ആ വായം പിടിച്ച് നോക്കിക്കാണ്ട് കിടക്കുന്നു ആ മനുഷ്യ അവിടെ നിന്നിട്ട് ഓ ഇറ്റ ദൈവമേ മനുഷ്യനെ കൊണ്ട് എന്താടി എടി ഇങ്ങോട്ട് നോക്കിയേ എന്താന്ന് എടി ഞാൻ പറയണമെന്നൊന്ന് കേട്ടി എടി നമുക്കൊന്ന് പുറത്തു പോവാ എനിക്ക് കുറച്ച് സാധനം ഞാനൊന്നുമില്ല നീ വേണേ പോയിച്ചു വാ എനിക്ക് വേറെ പണിയുണ്ട് എന്തു പാടി അതിന് നിനക്ക് എന്ത് പണിയാണ് ഇവിടെ എനിക്ക് ഈ ഗെയിം കളിച്ച് തീർത്തിട്ട് വേണം കിടന്ന് ഉറങ്ങാൻ എന്തൊരു ജീവിതത്തിലേക്ക് ഏത് നേരം മൊബൈലിൽ കുത്തല്ലേ കിടന്നു നീ എന്താണ് വിചാരിച്ചത് ഈ ഗെയിം കളിക്കാന്ന് പറയാൻ അത്ര നിസ്സാരമുള്ള കാര്യമാണ് ഒരു ലെവലിൽ നിന്ന് വേറെ ലെവൽ എത്താൻ ചില്ലറ പണിയൊന്നുമില്ല ബുദ്ധിപരമായിട്ടുള്ള നീക്കുകയാണെന്നൊക്കെ ഇത് ഈ കണ്ണ് തുറപ്പിച്ചിട്ട് ഈ മൊബൈലിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യം അത് കഴിഞ്ഞ് ഇതേ കിടന്നുറക്കുക നിങ്ങളൊക്കെ രാത്രി കിടന്നുറക്കുന്നത് അത്ര പ്രശ്നമില്ല ഈ പകൽ കിടന്നുറങ്ങുന്നവർക്ക് ഉറക്കം വരില്ല അപ്പൊ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ഉറക്കം വന്ന് ഉറങ്ങാന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമില്ല ഞാനവിടെ വെറുതെ ഇരിക്കുന്നല്ല കേട്ടാ ഗെയിം കളിക്കുന്നോണ്ട് കിടന്നുറങ്ങണമുണ്ട് ഒന്ന് പോയോണ്ട് നിനക്ക് വേറെ പണിയൊന്നുമില്ലെങ്കിൽ പോണെന്നിട്ട് വെറുതെ എന്റെ ഗെയിമിന്റെ ലെവലും എന്നോട് വരുമോ ചോദിക്കാൻ വന്ന എന്നെ വേണം നല്ല ഇപ്പഴാ 5 മിനിറ്റ് 1 hour later റേഷൻ കടയിലോട്ടാണെങ്കിലും സ്റ്റൈലായിട്ട് പോകണം ചെന്നൊട്ടും മോഡേൺ അല്ലോ കേട്ടോ